പ്രിയപ്പെട്ടവരെ, മഷൂദ് മാട്ടൂലാണ്. ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലേ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ഒരു ഗിഫ്റ്റുമായിട്ടാണ്. എനിക്കൊരു സാധനം ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ആൾക്കാർ പല സാധനങ്ങളും ഗിഫ്റ്റ് ആക്കലുണ്ട്. അതുപോലെ ഒരു ഗിഫ്റ്റ് കിട്ടിയതാണ് ഇത് ഗിംബൽ. ഇത് നിർമ്മാണയുടെ ഫത്താഹ് തന്നതാണ്. ഇതിനെക്കുറിച്ച് ഞാൻ കൃത്യമായിട്ട് പിന്നെ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് ഈ ഗിഫ്റ്റിനെ കുറിച്ചിട്ടാണ്. ഇത് നമ്മുടെ ഫ്രെയിംസിന്റെ അനീഫ്ക. ഞാനൊരു ഫ്രെയിംസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മാട്ടൂൽ നോർത്തിലുള്ള വിവിധതരം ഫ്രെയിംസുകൾ ഉണ്ടാക്കുന്ന ഒരു ഒരു ഔട്ട്ലെറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഓണറായ അനീഫ്ക തന്നതാണ്. അപ്പൊ അനീഫ്കക്ക് ആ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടി. പല ആളുകളും കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ കസ്റ്റമേഴ്സ് ആ യൂട്യൂബ് വീഡിയോ കണ്ടതിന്റെ ഫലമായിട്ട് അവിടെ വരികയും അതുപോലെ ഒരുപാട് പുതിയ സ്ഥിരം കസ്റ്റമേഴ്സിനൊക്കെ കിട്ടി. അപ്പൊ ആ സന്തോഷത്തിലാണ് എനിക്ക് ഇങ്ങനെ ഒരു സാധനം തന്നത്. അപ്പൊ ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഞാനൊന്ന് പൊളിച്ചു നോക്കാം. ഓക്കെ. അപ്പൊ അനീഫ്ക ഭയങ്കര സന്തോഷത്തിലില്ല. അനീഫ്ക ഗൾഫൊക്കെ മതിയാക്കിയിട്ട് നാട്ടിലൊരു സംരംഭം തുടങ്ങിയതാണ്. അപ്പോ അത് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്തതിന്റെ ഫലമായിട്ട് വലിയ രീതിയിലുള്ള ആളുകളിലേക്ക് എത്തി. അപ്പം അദ്ദേഹത്തിനും ഭയങ്കര ഹാപ്പിയായി. അതിന്റെ ആ ഒരു സന്തോഷമാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റിലേക്കൂടി അദ്ദേഹം പ്രകടിപ്പിച്ചത്. ഏതായാലും എനിക്കും സന്തോഷമായി. എനിക്കും ഒരു ഗിഫ്റ്റ് കിട്ടി. ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷം ഒരുപാട് ആളുകൾ ഇങ്ങനെ ഗിഫ്റ്റ് തരുന്നുണ്ട് കേട്ടോ. നമുക്ക് പൊട്ടിച്ചു നോക്കാം. ഇതാണ് അനീഫ്ക തന്ന ഗിഫ്റ്റ്. ഞാനും എന്റെ കെട്ടിയോളും ഇങ്ങനെ ഇരിക്കേ നിൽക്കേന്ന് അറിയില്ല. ഏതായാലും അനീഫ്ക കാണും എന്തായാലും ഈ വീഡിയോ. അടിപൊളിയായിന് കേട്ടോ ഗിഫ്റ്റ്. താങ്ക് യു അനീഫ്ക. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ അനീഫ്ക ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രെയിമിന്റെ ഒരു അടിപൊളി ഷോപ്പ് മാട്ടൂൽ നോർത്ത് കാവിലപ്പറമ്പ് ബസ് സ്റ്റോപ്പിൽ ഉണ്ടെന്ന്. അതിന്റെ ആ വീഡിയോയുടെ കാണാത്ത ആളുകൾക്ക് കാണുന്നതിന് വേണ്ടി, ആ വീഡിയോ കാണാത്ത ആളുകൾക്ക് കാണുന്നതിന് വേണ്ടി അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ അനീഫ്ഖാന്റെ നമ്പറും കൊടുക്കുന്നുണ്ട്. ഏതായാലും ഒരിക്കൽ കൂടി താങ്ക് യു അനീഫ്ക, ഇങ്ങനെ ഒരു അടിപൊളി ഗിഫ്റ്റ് എനിക്ക് തന്നതിന്.